അപ്പം ഏതായാലും നിങ്ങളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഒരു ക്യൂമിൻസിൻ്റെ എൻജിൻ്റെ സൗണ്ട് നമുക്കൊന്ന് കേൾക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ നാളുകളായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഒരു വെഹിക്കിളാണ് ടാറ്റയുടെ 1918. അതായത് നമ്മുടെ എസ് ലോറിക്കൊക്കെ പകരക്കാരനായിട്ട് വന്നിട്ടുള്ള നമ്മുടെ തടി കയറ്റാനൊക്കെ ഉപയോഗിക്കുന്ന നമ്മുടെ ഒരു 1918 എന്ന് പറഞ്ഞാൽ ടാറ്റ ക്യൂമിൻസിൻ്റെ 5.7 ലിറ്ററിന് എഞ്ചിനോട് കൂടിയ ഈ ഒരു വണ്ടിയുടെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് അടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ടാറ്റ 1918 ഉണ്ടല്ലോ, എസ് ലോറി പകരമായിട്ട് വന്നൊരു വണ്ടിയാണ്. എസ് ലോറി നമ്മുടെ BS6 വന്നു കഴിഞ്ഞപ്പോഴത്തേനെ നിർത്തിയപ്പോഴേക്കും കുറേ അധികം പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് അറിയാം, ക്യാബിൻ്റെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരുന്നു നമ്മുടെ എസ് ലോറി നിർത്തിയത്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴത്തേന് എസ് ലോറിയുടെ തന്നെ ഒരു പുതിയൊരു വെർഷനായ 4x4 ഒക്കെ വെച്ചുകൊണ്ട് വന്നത് നമ്മൾ കാണുകയും ചെയ്തു. എന്തുകൊണ്ട് 1918 അല്ലേ? 1918 ഇപ്പോൾ നമ്മൾ കുറേ കണ്ടു. അശോക് ലീലാൻഡിൻ്റെ 1920 ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടാറ്റയുടെ 1918 ഉണ്ട്. അശോക് ലീലാൻഡിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. തടിവണ്ടിയുടെ ചെയ്തിട്ടില്ല, ആ തടിവണ്ടിയുടെ നമ്മൾ ചെയ്യുന്നതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു കമ്പാരിസണായിട്ട് ചെയ്യാം. 1918 എന്ന് പറയുമ്പം 19 ടണ്ണും 180 HP ഉള്ള ക്യൂമിൻസിൻ്റെ 5.7 ലിറ്ററിൻ്റെ ഒരു എഞ്ചിനാണ് നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നതും ഈ ഒരു പവർ തന്നെയാണ്. ഇപ്പോൾ തടിവണ്ടിയെ സംബന്ധിച്ചുള്ള നമുക്കറിയാം, ഇപ്പം 19 ടൺ എന്ന് പറയുന്നതിനകത്ത് കൂടി വന്നൊരു 12 ടണ്ണൊക്കെയാണ് പെർമിറ്റ്. അപ്പോൾ ഈ 12 ടണ്ണ് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെ കയറ്റുന്നത് ഇപ്പോൾ ഏകദേശം നോക്കുവാണെങ്കിൽ ഒരു 20 ടൺ, 21 ടൺ, 30 ടൺ വരെ റേഞ്ചിലൊക്കെയും കയറി വണ്ടികൾ പോകാറുണ്ട്. കാര്യം അത്രത്തോളം വലിക്കാനുള്ളൊരു കപ്പാസിറ്റി, അല്ല അത്രത്തോളം എന്താ നമ്മൾ പറയുകയാണെങ്കിൽ അത്രത്തോളം പവർഫുൾ ആയിട്ടൊരു എഞ്ചിൻ തന്നെയാണ് അപ്പോൾ ഈ ഒരു ടാറ്റയ്ക്കകത്ത് വന്നുകൊണ്ടിരുന്ന ക്യൂമിൻസിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പം 1918 വീഡിയോ ഞാൻ ഏകദേശം ഒരു 2 മാസം മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പം പുതിയതായിട്ട് വന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ എനിക്ക് അറിയണമായിരുന്നു മാക്സിമം എത്രത്തോളം നല്ല വണ്ടിയായിരിക്കും, അല്ലെ എത്രത്തോളം ഉപകാരപ്പെടും ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ള വീഡിയോ. അങ്ങനെ കുറച്ചധികം കസ്റ്റമേഴ്സ് ഈ ഒരു വണ്ടി എടുക്കുന്നിടം വരെ വെയിറ്റ് ചെയ്ത് നിന്നു. അവരുടെ കൂട്ടത്തിൽ കുറച്ചധികം പോവുകയും ചെയ്തു. വണ്ടിയുടെ പവറും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ നമ്മുടെ മൂന്നാർ റൂട്ടും അതുപോലെ തന്നെ അല്ലാത്ത കുറേ അധികം സ്ഥലങ്ങൾ ഈ ഒരു വണ്ടിയായിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വഴി ഓടിച്ചതിന് ശേഷമാണ് ശരിക്കും ഇന്ന് ഈ വണ്ടിയുടെ ഒരു റിവ്യൂ എടുക്കാൻ വേണ്ടി നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മൾ കാണാത്ത രീതിയിലുള്ളൊരു പുതിയ ഷേപ്പ്, അല്ലെങ്കിൽ ഒരു പുതിയ ഡിസൈനാണ് ഈ ഒരു വണ്ടിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. ടാറ്റയുടെ 1918 നമ്മുടെ ആ ഒരു ചെയ്സ് കണ്ടോ, അതിൻ്റെ ആ ഒരു കൗള് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് നമ്മുടെ കൊച്ചിയിലുള്ള അല്ലെങ്കിൽ എറണാകുളത്തുള്ള നമ്മുടെ ജോസ്കോ ബോഡി ബിൽഡേഴ്സാണ് ഇത് ചെയ്തിരിക്കുന്നത്. സിംഗിൾ ഗ്ലാസ്സിലാണ് സംഭവം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ അറിയാം, ഒരു സിംഗിൾ ഗ്ലാസ്സിലാണ് ഈ ഒരു വണ്ടിയുടെ ബോഡി ചെയ്തിരിക്കുന്നത്. ഈ ഗ്ലാസ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടു പരിചയം ഉണ്ടെങ്കിൽ ഏത് ലുക്കാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചറിയായിരിക്കും. ഇത് നമ്മുടെ മഹീന്ദ്രയുടെ ബ്ലേസോ അല്ലെ മഹീന്ദ്രയുടെ നവിസ്റ്റാറിനൊക്കെ വന്ന ടൈപ്പ് ആ ഒരു കർവ്ഡ് ആയിട്ടുള്ളൊരു ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നല്ല സ്ട്രെങ്ത് ആയിട്ടും തന്നെ ആ ഒരു ബോഡി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം, നമുക്ക് സിംഗിൾ ഗ്ലാസ് കുറച്ചുകൂടി നല്ല അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ട് ഈ ഒരു വണ്ടി. കാര്യം അതുപോലെ തന്നെ അത്യാവശ്യം നല്ല മാസ് ലുക്ക് വണ്ടിക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 1, 2, 3 ബമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. അത് മാരക ഹെവി എന്ന് പറഞ്ഞാൽ മാരക ഹെവി ബമ്പറുകൾ. ഇതിപ്പോൾ തടിവണ്ടിയിൽ ഏറ്റവും വലിയ കാര്യം പറയുന്നത്, നമുക്കിപ്പോൾ തടിയൊക്കെ വന്ന് ഇടിക്കുന്ന സമയത്താണെങ്കിലും അല്ല എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു അനക്കം സംഭവിക്കത്തില്ല. അമ്മാതിരി ശക്തി, അല്ല അമ്മാതിരി കട്ടിക്ക് തന്നെയാണ് ഈ ഒരു ഫ്രണ്ടിലത്തെ ബമ്പർ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബാക്കിയെല്ലാം അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, ഫ്രണ്ടിലായിട്ട് നമ്മുടെ ഒരു റേഡിയേറ്ററും ബാക്കി കാര്യങ്ങളെല്ലാം പഴയ ഒരു രീതിക്ക് തന്നെ. അതുപോലെ തന്നെ ഇവൻ നമ്മുടെ ലൈറ്റ് ആണെന്ന് പറഞ്ഞാലും ആ പഴയ രീതിക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. BS6 ബാഡ്ജിങ് 1918 ക്യൂമിൻസിൻ്റെ ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് ഈ മിററും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ലുക്ക് വൈസ് കൊടുത്തിരിക്കുന്നത്. വണ്ടിയുടെ ഇൻറ്റീരിയറിനെ കുറിച്ച് ഞാൻ ബാക്കി വീണ്ടും പറയുന്നതാണ്. ഇനി നമുക്ക് സൈഡ് വശത്തേക്ക് വരാം. സൈഡ് വശത്തേക്ക് നമുക്ക് വന്നു കഴിയുമ്പോഴത്തേനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതുകൊണ്ടോ ഈ ഒരു ഡോറെന്ന് പറയുന്നത് നമുക്കിപ്പം ഫുൾ ഗ്ലാസ്സേ ചെയ്തിരിക്കുന്ന ഡോറാണ്. നമുക്കിതൊരു അടയ്ക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ 90 ഡിഗ്രി ഓപ്പൺ ചെയ്യാവുന്ന രീതിക്ക് ആ ഒരു ഫുൾ ഗ്ലാസ്. ഇപ്പോൾ AC ഒക്കെ ചെയ്യണമെങ്കിലാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ വളരെ നല്ല കട്ടിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജോസ്കോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ജോസ്കോ എന്ന് പറയുന്നത് നമ്മുടെ കൊണ്ടോടി ഓട്ടോമൊബൈൽസും അതുപോലെ തന്നെ ജോസ്കോ രണ്ടും കൂടി ഒരുമിച്ചാണ് ഇപ്പോൾ ആ ഒരു നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫസ്റ്റ് ക്യാബിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ കൊണ്ടോടിയിൽ ആ ഒരു രീതി ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്കിലത്തെ ഇത് നമുക്കിപ്പം പറഞ്ഞ പോലെ നമ്മുടെ ജോസ്കോയെ കൊണ്ടുവന്ന് ചെയ്യും. ഇനിയും വണ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മൾ ഈ പറഞ്ഞ രീതി നമ്മുടെ ബാക്കിലത്തെ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബോഡി ഇപ്പം നിങ്ങൾക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതിപ്പോൾ 17 അടിക്കാണ് ചെയ്തിരിക്കുന്നത്.
നമ്മളിപ്പോൾ പഴയ വണ്ടി വന്ന സമയത്ത് ഇത്ര നീളമില്ല. ഇപ്പോൾ നമ്മുടെ SC ലോറിയൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഇത്ര നീളമില്ല. അപ്പോൾ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഈ നീളത്തെ വരുന്നത്. അപ്പോൾ നീളം കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്തില്ല. ഒന്നാമത്തെ കാര്യം, നമുക്ക് ബാക്കിലോട്ടുള്ള നീളം കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ഈ വണ്ടിക്കകത്ത് ടയർ തേയ്മാനം കൂടും. അപ്പോൾ ടയർ തേയ്മാനം നമുക്കിപ്പോൾ ലോഡ് ഈ പറയുന്ന രീതി ഓവർ കയറുന്ന സമയത്ത് വണ്ടിക്ക് ടയർ തേയ്മാനം കൂടാനുള്ള ചാൻസ് ഉണ്ട്. 17 അടിയുടെ ഒരു നീളത്തിലുള്ളൊരു ബോഡിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ രീതിക്ക് നമുക്ക് തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങൾ വരില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു ചെയ്തിരിക്കുന്നത്. ഇനിയും ഈ ഒരു 17 അടി നീളത്തിൽ വൈസാഗിൻ്റെ ഒരു മെറ്റലിലാണ് ഇത് ഫുള്ള് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വൈസാഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ നമ്മൾ വണ്ടി ചെയ്യുന്ന ഒരു ബോഡി അല്ലെ ഒരു മെറ്റൽ യൂസ് ചെയ്യുന്നത് നമ്മുടെ വൈസാഗിൻ്റെ മെറ്റലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം, അത്രയ്ക്ക് നല്ല ഹെവി ആയിട്ടാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. ഈ ഒരു വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം ഇതിൻ്റെ തന്നെ ബാക്കിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു ക്രോസ് ബമ്പർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്രോസ് ബമ്പർ ശരിക്കും പറഞ്ഞാൽ തടി വണ്ടിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കും. കാര്യം ഇപ്പോൾ നമ്മളിപ്പം തടി ഇറക്കുന്ന സമയത്തൊക്കെ നമുക്കിപ്പോൾ ഈ ഫുൾ വണ്ടി തടി കയറ്റി വെച്ചതിന് ശേഷം റിവേഴ്സ് ചെയ്ത് ബ്രേക്ക് പിടിക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ കാണുന്ന ക്രോസ് ബമ്പർ വലിയ വിഷയമാവും. ക്രോസ് ബമ്പർ വെച്ചാൽ തട്ടാനും തടി ഇടിക്കാനും അങ്ങനെയുള്ള വല്ല രീതിയിലുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മളത് അടുത്ത ദിവസം ഇതുകൊണ്ട് ഇതിൻ്റെ തന്നെ ഒരു ഫസ്റ്റ് വണ്ടിയുണ്ട് KR എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വണ്ടിയിൽ നമ്മൾ തടി കൊണ്ട് പോയൊരു വീഡിയോ ആയിരിക്കും ഇതിൻ്റെ അടുത്ത ദിവസം വരാൻ പോകുന്നത്. അതിനകത്തെല്ലാം ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജോസ്കോ ഓട്ടോമൊബൈൽസിൻ്റെ ഒരു ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട് സെൻട്രലായിട്ട്. മറ്റൊരു പ്രധാന കാര്യം, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ മെറ്റലിൻ്റെ പീസിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പം 6mm അതുപോലെ തന്നെ 4mm 6mm C ചാനലും അതുപോലെ തന്നെ ബാക്കി 4mm ക്രോസ് മെമ്പേഴ്സ് ഒക്കെ കൊടുത്താണ് സംഭവം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയൊരു ഗുണം സംഭവം ചെയ്തു വന്നു കഴിയുമ്പോഴത്തേന്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഒരു ഫ്യൂൽ ടാങ്ക് കാണാം. ഫ്യൂൽ ടാങ്ക് ശരിക്കും കൊടുത്തിരിക്കുന്നത് നമ്മുടെ ആ ഒരു പോളികാർബൺ മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്ന ഫ്യൂൽ ടാങ്ക്. അതുപോലെ തന്നെ ഇവിടെ ആഡ്ബ്ലൂൻ്റെ ടാങ്കും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിപ്പം ആഡ്ബ്ലൂൻ്റെ കൺസെപ്ഷനെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 3.5 ലിറ്ററോളം നമുക്ക് 100 ലിറ്റർ ഡീസൽ കത്തുന്ന സമയത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ടയർ കൊടുത്തിരിക്കുന്നത്, ഇപ്പോൾ കാണാം ബ്രിഡ്സ്റ്റോണിൻ്റെ ടയറാണ് നമുക്ക് ഈ ഒരു വണ്ടിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ 295 96 25 റേഡിയൽ ടയർസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ റേഡിയൽ ടയർസ് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പ്ലേറ്റ് കൊടുത്തിരിക്കുന്ന പ്ലേറ്റിൻ്റെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ തടി ലോറിയെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് അറിയാമല്ലോ, ലോഡ് കയറുന്നതിനനുസരിച്ച് നമുക്ക് ഈ പ്ലേറ്റിൻ്റെ എണ്ണം നല്ല രീതിയിൽ കൂട്ടിക്കൊണ്ടിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു വെയിറ്റിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ. ഇനിയും ബാക്കിലത്തെ നമുക്ക് ഈ ഒരു LED ടെയിൽ ലാമ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. LED ആണ് ഈ ഒരു ടെയിൽ ലാമ്പും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിനെല്ലാം നമുക്കിതുണ്ട് മുടി ഇതിലൊന്നും തടി വന്ന് ഇടിക്കാതിരിക്കാനുള്ള രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് വശം പക്ക നമുക്ക് പറയുവാണെങ്കിൽ നമ്മുടെ SC ലോറിയൊക്കെ ചെയ്ത് നമുക്ക് അറിയാമല്ലോ, അതേ ഒരു ഫിനിഷിങ്ങോടുകൂടിയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ജോസ്കോയെ സംബന്ധിച്ചോളം അപ്പോൾ ഈ ജോസ്കോയും കൊണ്ടുകൂടിയുടെ ഒരു ഫസ്റ്റ് വെഞ്ചർ എന്നൊക്കെ വേണമെന്ന് ആദ്യത്തെ ഒരു ഇതെന്ന് വേണേൽ പറയാം. പക്ഷേ അവർ ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വശത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് വളരെ രസമാണ്. പകൽ ഓണാക്കി കഴിഞ്ഞാലും നല്ല രസമാണ് ഇത് കാണാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ബോക്സിൻ്റെ ഏറ്റവും വലിയ ഗുണം ഞാൻ കണ്ടത് വളരെ വെയിറ്റ് കുറവാണ് ഈ സാധനം. കൂടാതെ വളരെ നല്ല നൈസായിട്ടുള്ള രീതിയിൽ തന്നെ ഇത് ചെയ്തിരിക്കുന്നത്. എന്നുവെച്ചാൽ നല്ല വെയിറ്റ് കുറച്ച് നമുക്ക് എങ്ങനെ അതിനെ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു ബോക്സിലൂടെ തന്നെ നമുക്ക് കാണാം. അപ്പം ഇനിയും നമുക്ക് ഈ ഒരു വശത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു വേലി തീർത്തിട്ടുണ്ട്. നമ്മുടെ ടയർ അതുപോലെ തന്നെ നമ്മുടെ എയറിൻ്റെ ടാങ്കുകളെല്ലാം മൊത്തത്തിൽ ആ ഒരു കവർ ചെയ്യാത്ത രീതിയിലാണ് ഈ ഒരു വേലി കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ നമ്മുടെ എഞ്ചിൻ കട്ട് ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററീസ് ആണ് ഈ ഒരു വണ്ടിക്കകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് ഒരു ഓവറോൾ ലുക്ക് വരാനുള്ള. ഇനി നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഡയമെൻഷനെ പറ്റി ഏകദേശം ഒരു ഐഡിയ നമുക്ക് പറയാം. ഈ വണ്ടിയുടെ വീൽ ബേസ് 2 ഓപ്ഷനിൽ വരുന്നുണ്ട്. 4225 mm അതുപോലെ തന്നെ 6800 mm വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഡെക്കിൻ്റെ ലെങ്ത് വരുന്നത് ഏകദേശം 5486 മില്ലിമീറ്ററും 9754 മില്ലിമീറ്ററുമാണ് വന്നിരിക്കുന്നത്. തടിലോറി ആയതുകൊണ്ട് തന്നെ ഇപ്പം ഇതിനകത്ത് അത്രയും നീളം കൊടുക്കേണ്ടാത്തതുകൊണ്ട് തന്നെ 17 അടി ആ ഒരു നീളത്തിൽ തന്നെയാണ് നമ്മുടെ ഇപ്പോൾ ഈ ഒരു വണ്ടി ചെയ്തിരിക്കുന്നത്. 17-17.5 അടി ഏകദേശം ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഷേസിസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ലാർജ് ടൈപ്പ് ഹെവി ഡ്യൂട്ടി ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 285 mm നീളവും അതുപോലെ തന്നെ 65 mm വീതിയും അതുപോലെ തന്നെ 6 mm ആ ഒരു C ചാനലാണ് വന്നിരിക്കുന്നത്. ഇത് ചെയ്തിരിക്കുന്നത് സിംഗിൾ ഷേസിലാണ്. അത് ഞാൻ ഓടിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് പറയാം. ഏതായാലും നമുക്കിനി നമ്മുടെ ഒരു വണ്ടിയുടെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറിയതിന് ശേഷം എന്തൊക്കെയാണ് വണ്ടിയുടെ അകത്ത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. കണ്ടേച്ച് നമുക്ക് വണ്ടി ഓടിച്ച് നോക്കാം. അപ്പോൾ ഏതായാലും നമുക്കിനി വണ്ടിയുടെ ഉള്ളിലേക്ക് കയറാം.
ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ 19-18 ചെയ്തപ്പോൾ നമ്മൾ നേരത്തെ വന്ന രീതിയിലൊന്നുമല്ല, അത്രയ്ക്ക് നല്ല വ്യത്യാസം മൊത്തത്തിൽ വണ്ടിക്കകത്ത് വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണാം, അപ്പം ഞാൻ ആദ്യം ടാറ്റയുടെ വണ്ടി ചെയ്ത ആ ഒരു ടൈപ്പ് ഓഫ് സ്റ്റിയറിങ്ങുകളൊന്നും അല്ല വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ആ ഒരു 407 അല്ല 610 ചെയ്തപ്പോൾ കണ്ട നമ്മുടെ പഴയ ആ ഒരു സ്റ്റിയറിംഗ് ഉണ്ടല്ലോ, അതാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇൻറ്റീരിയറിനെ സംബന്ധിച്ചോളം ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണം ഞാൻ കണ്ടത്, ഇത് ഒന്നും ചെയ്തിരിക്കുന്നത് തടി കൊണ്ടല്ല എന്നുള്ളതാണ്. ഇത് ഫുള്ള് ചെയ്തിരിക്കുന്ന മെറ്റലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ക്യാബിനും അതുപോലെ തന്നെ 2 സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തടി ലോഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ബാക്കിലത്തെ സീറ്റൊക്കെ കൊടുത്തിരിക്കുന്നുണ്ടോ. എനിക്ക് വണ്ടി കാണുമ്പോൾ തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പനി പണിത് എങ്ങനെ വണ്ടി ഇറക്കും ആ ഒരു രീതിക്കാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതുണ്ട്, മണ്ടഭാവമൊക്കെ കൊണ്ടോ, ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്ന മെറ്റലിലാണ് ചെയ്തിരിക്കുന്നുണ്ട്. ഇതെല്ലാം മെറ്റലിലാണ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പയനിയറിൻ്റെ ഒരു സെറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതുകൊണ്ട് നമുക്കൊരു മൊബൈൽ ചാർജിങ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ബ്ലോവറിൻ്റെ സ്വിച്ച് ഇത് ടോട്ടലി കൊടുത്തിരിക്കുന്നത് നമുക്ക് താഴത്തായിട്ടാണ്. ഇത് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് കറക്റ്റായിട്ട് മുഖത്തേക്കൊക്കെ അടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സംഭവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇരിക്കുമ്പോൾ കണ്ടോ, ഞാൻ വളരെ സ്മൂത്തായിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കൂടാതെ ഇവിടെ കൊണ്ടോ നമുക്കൊരു കുറേ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫാനിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2 ഫാൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ടോപ്പ് ലൈറ്റും അതുപോലെ തന്നെ ഇതുണ്ട്, കുറേ സംഭവങ്ങളെല്ലാം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. ഇതെന്നാന്ന് പറയുക, ഇപ്പം കൊണ്ടുപോയി ചെയ്യുമ്പോഴത്തേന് അല്ലെങ്കിൽ കൊണ്ടുപോയി നമ്മുടെ ഈ ജോസ്കോ ബോഡി ബിൽഡ് ചെയ്യുമ്പോഴത്തേന് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ആ ബസ്സിനകത്തൊക്കെ ചെയ്തൊരു ഫിനിഷിംഗ് ഉണ്ടല്ലോ ഉള്ളിൽ, നമുക്കെല്ലാം ആ ഒരു ഫിനിഷിങ് നമുക്ക് മൊത്തത്തിൽ കിട്ടുന്നും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ കാര്യം. അപ്പോൾ ഏതായാലും നമുക്കിനി എല്ലാവരും കാത്തിരുന്നൊരു ഇതുണ്ട്, നമ്മുടെ ഒരു ക്യൂമിൻസിൻ്റെ എഞ്ചിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത്. അപ്പം ഏതായാലും നിങ്ങളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഒരു ക്യൂമിൻസിൻ്റെ എഞ്ചിൻ്റെ സൗണ്ട് നമുക്കൊന്ന് കേൾക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മുടെ ക്ലസ്റ്ററിനകത്തെ എല്ലാ ഒരു ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വരും. അതിനുശേഷം ഇതാണ് നമ്മുടെ ഒരു എഞ്ചിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത്. ഇത് ഒരു 6+1 ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത് ഈ ഒരു വണ്ടിക്കകത്ത്. അത്യാവശ്യം നല്ല നൈസായിട്ട് ഗിയറും കാര്യങ്ങളൊക്കെ വീഴുന്നുണ്ട്. ഗിയർ വന്നിരിക്കുന്ന ഫുള്ള് നമുക്ക് ആ ഒരു റോഡിലായിട്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഗിയർ ഇടാൻ പറ്റും. ഏതായാലും നമുക്കിനി നമ്മുടെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം. കാര്യം എസ് ലോറിയുടെ പകരക്കാരനെന്നൊക്കെ ഒരു വാക്കിലൂടെ പറയാമെങ്കിലും ഒരിക്കലും നമുക്ക് ഇതിനെ ഒരു പകരക്കാരനാക്കി എടുക്കാൻ പറ്റത്തില്ല. BS4 ഉണ്ടായിരുന്നത് തന്നെ നമ്മുടെ ആ ഒരു 19-18 BS6 വന്നപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും കൂടാതെ തന്നെ ഇറക്കിയിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ 180 HP ഉള്ളതുകൊണ്ട് തന്നെ കമിൻസിൻ്റെ ഒരു 5.6 ലിറ്ററിൻ്റെ ആ ഒരു എഞ്ചിൻ്റെ പവർ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. ഏകദേശം 139 kW 2300 RPM ഇതിനുണ്ട്. അതുപോലെ തന്നെ 1000 to 1600 RPM 850 Nm ടോർക്കാണ് ഈ വണ്ടിയുടെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത്. തടിയൊക്കെ കയറി വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു മിനിമം RPM 1000 തന്നെ, അതായത് ലോവൽ ടോർക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ അച്ചീവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഇനീഷ്യൽ പുള്ളിങ്ങോടുകൂടി ഈ വണ്ടി കയറി വരും എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഈ സെഗ്മെൻറ്റിൽ ഇപ്പോൾ 2 വണ്ടി പ്രധാനമായിട്ട് അശോക് ലൈലാൻഡിൻ്റെ 1920 HG അവതാറും അതുപോലെ തന്നെ ടാറ്റ കമിൻസിൻ്റെ 1918 ആണ് വന്നിരിക്കുന്നത്. ഈ 2 വണ്ടിയെ വെച്ച് ഞാൻ ഒരു കമ്പാരിസൺ ചെയ്യുന്നതാണ്. നമുക്കിനി ടാറ്റയുടെ ഈ ഒരു വണ്ടിയെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ ഒരു ഷേസീസ് എന്ന് പറയുന്നത് നമുക്ക് ഡബിൾ ഷേസി അല്ല, സിംഗിൾ ഷേസാണ് വന്നിരിക്കുന്നത്. കാര്യം ആ ഒരു സിംഗിൾ സി ചാനലിലെ തന്നെ ആ ഒരു അത്യാവശ്യം തിക്നെസ്സോടുകൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിൻ്റെ ഒരു തിക്നെസ് അത്യാവശ്യം നമുക്കിപ്പം ബോഡി പണിയുന്ന സമയത്താണെങ്കിലും കുറച്ചുകൂടി കൂടുതലായിട്ട് നമുക്കത് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ പലരും ചെയ്യുന്നവരുണ്ട്, ബോഡി ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് അതിനകത്തത് മാറ്റിയെടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഈ ഒരു വണ്ടിക്കകത്ത് ഓടിക്കുന്ന സമയത്ത് ഇപ്പം വണ്ടി അത്യാവശ്യം നല്ല പവർ സ്റ്റിയറിംഗ് ഒക്കെ ആണെങ്കിൽ തന്നെ നല്ല സ്മൂത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ BS4 വന്ന വണ്ടികൾ ചിലതിലുള്ള നമുക്ക് ഈ ഒരു ഗിയർ ബോക്സ് വരുന്നത് കട്ടിംഗ് ഡാഷിലായിരുന്നു ഒന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് വരുന്ന സമയത്തെ ഗിയർ എന്ന് പറയുമ്പോഴത്തേന് കുറച്ച് ടൈറ്റും ഇത്തിരി പവറിൻ്റെ കാര്യത്തിലൊക്കെ ആ ഒരു ഗിയർ ബോക്സിൻ്റെ അല്ല നമ്മളത് ഓടിക്കുന്ന സമയത്ത് പലരും ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം നമുക്ക് ആ ഒരു ഗിയർ വന്നിരിക്കുന്നത് നമ്മുടെ ആ ഒരു ബോണറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് മുന്നിലായിട്ട് നമുക്ക് ലൈലാൻഡിലൊക്കെ കൊടുത്തിരിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തിരി കൂടി നല്ല ആ ഒരു ഓടിക്കുന്ന സമയത്ത് നമുക്ക് പലരും നമുക്ക് ലോഡ് കൊണ്ട് പോകുന്ന സമയത്തൊക്കെ പറഞ്ഞിരിക്കുന്ന പവറിൻ്റെ കാര്യം അത്യാവശ്യം നല്ല ഗുമ്മായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
മൂന്നാറിൽ നിന്നും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ വണ്ടി കയറി വരുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ ഇടേണ്ട സമയത്ത് അല്ലെ ഫസ്റ്റ് ഗിയറിൽ ഇട്ട് പോകേണ്ട കയറ്റങ്ങളൊക്കെ ഇപ്പം ഈ ഒരു വണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് സെക്കൻഡിലും തേർഡിലും ഒക്കെ കയറി പോകുന്നു എന്നുള്ളത് ഇതിനെ സംബന്ധിച്ച് നമുക്കൊരു നല്ല കാര്യം തന്നെയാണ്. ഈ വണ്ടിയും കൊണ്ട് ശരിക്കും നമ്മൾ അടുത്ത ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. ഈ വണ്ടിയല്ല, ഇതിന് മുന്നേ വന്നൊരു വണ്ടി കൊണ്ട് നമ്മളൊരു ട്രിപ്പ് പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ചെയ്യുന്നതാണ്. കൂടാതെ ഇപ്പം ഫ്രണ്ട് വന്നിരിക്കുന്ന ഇപ്പോൾ ഒരു വെന്റിലേഷൻ, ഇപ്പോൾ നമ്മുടെ ബ്ലോവറൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതി കൊടുത്തിട്ടുണ്ട് നമുക്ക്. കൂടാതെ നമ്മൾ എക്സ്ട്രാ 2 ഫാനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ യാത്ര ഇതിനകത്തെ ഒരു സിംഗിൾ മിറർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരൊറ്റ ഇത് കണ്ടു തന്നെ നമുക്ക് നല്ല രസമായിട്ട് നമുക്ക് ആ ഒരു ഫ്രണ്ടൊക്കെ കണ്ട് നമുക്കത് ഓടിക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ഒരു ഗിയർ ബോക്സിൻ്റെ കാര്യം നമ്മൾ മുമ്പേ പറഞ്ഞൊരു 6+1 ഗിയർ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ടാറ്റയുടെ തന്നെ G750 എന്ന് പറഞ്ഞ ആ ഒരു മോഡലിലുള്ള ഗിയർ ബോക്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഗിയർ ചേഞ്ചിങ്ങിൻ്റെ സമയത്ത് എനിക്ക് ചെറിയൊരു കട്ടി ഫീൽ ചെയ്തതേ ഉള്ളൂ. അത് നമ്മൾ ആ ഒരു വണ്ടി ഓടിച്ച് കുറച്ച് തഞ്ചമാകുന്ന സമയത്ത് അത് നമുക്ക് മാറി കിട്ടും. പിന്നെ ഇനി നമുക്ക് ഈ ഒരു ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്ററുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ BS6 വന്ന സമയത്ത് എല്ലാ വണ്ടിക്കകത്തും പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഓരോ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കത് മനസ്സിലാക്കി തരുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലോങ് വീൽ ബേസ് വരുന്ന വണ്ടിയുണ്ട്. ആ ഒരു വരുന്ന വണ്ടികൾക്ക് ഇത് 2 ഫ്യൂവൽ ടാങ്ക് ഉള്ളൊരു ഓപ്ഷനും ഈ വണ്ടിക്കകത്ത് അവൈലബിൾ ആണ്. നമ്മുടെ 1918-ൻ്റെ 180 HP ശരിക്കും ഈ വണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് നമുക്ക് ആ ഒരു വണ്ടി പോകുമ്പോൾ ഉള്ളൊരു നല്ല പറന്ന കയറി പോകുന്നത്. ഞാനിതുപോലെ നമ്മൾ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന കുറേ ആളുകളോട് ഞാനിതുപോലെ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോഴത്തേന് അവർ ഈ 3 റേഞ്ചൊക്കെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു തന്നെയെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു പവറിനെ പറ്റിയാണ്. ഇപ്പോൾ നേരത്തെ ഇപ്പം ഒരു 1ാമത്തെ ഗിയറിലൊക്കെ നമ്മുടെ S കയറിക്കൊണ്ടിരുന്ന കയറ്റങ്ങളൊക്കെ ഈ വണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേന് കുറച്ചുകൂടെ കയറുന്നുണ്ട് നല്ല രീതിയിൽ. സെക്കൻഡിലും തേർഡിലും ഒക്കെ ഈ വണ്ടി കയറിപ്പോകും. ഈ വണ്ടി ഇപ്പോൾ കിടക്കുന്ന ഹെവി മോഡിലാണ്. നമ്മളിപ്പോൾ ലൈറ്റ് മോഡിലോട്ടിട്ടു. ലൈറ്റ് മോഡിലോട്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേന് പവർ കുറഞ്ഞു വണ്ടിക്കകത്ത്. നമ്മൾ ഹെവിയിലോട്ട് ഇടുമ്പോഴത്തേനുണ്ടോ ഒരു വലിച്ചു പോകുന്നുള്ള ആ ഒരു ഫീലാണ് വണ്ടി ഓടിക്കുമ്പോഴത്തേന് കിട്ടുന്നത്. അത് ഭയങ്കര ഒരു ഗുമ്മ തന്നെയാണ്, ഒരു രക്ഷയില്ല. അത് നമ്മൾ ഓടിക്കുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും. പിന്നെ നമുക്കറിയാമല്ലോ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമുക്കിതിനകത്ത് ഒരു ലോഡ് റിവ്യൂ ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ട് നേരെ നമ്മൾ പെരുമ്പാവൂര് തടി കയറ്റിക്കൊണ്ട് പോകുന്ന ഈ വണ്ടിയല്ല, നമ്മുടെ KR എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ എപ്പോഴും ഫോട്ടോ ഇടുന്നൊരു വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വണ്ടിയും കൊണ്ട് നമ്മൾ പെരുമ്പാവൂർ പോകുന്നൊരു ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു ഡ്രൈവിംഗ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ്. നാളെ നമുക്ക് ഏതായാലും നമുക്ക് നമ്മുടെ വണ്ടിയും കൊണ്ടുള്ളൊരു ലോഡ് കയറ്റിയൊരു വീഡിയോ കാണാം.